നമസ്കാരം. ഇന്ന് 2021 ഓഗസ്റ്റ് 4 ബുധനാഴ്ച. 4 PM ന്യൂസ് ബഹ്റിൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അബുദാബി കിരീടാവകാശിയും UAE സായുധ സേനാ വൈസ് കമാൻഡറുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹിയാൻ ബഹ്റിൻ സന്ദർശിച്ചു. അദ്ദേഹത്തെ ബഹ്റിൻ രാജാവ് ഹിസ് മജസ്റ്റി കിങ് ഹമ്മദ് ബിൻ ഇസാൽ ഖലീഫ സാക്കിർ പാലസിൽ സ്വീകരിച്ചു. ബഹ്റിനും UAEയും തമ്മിൽ നിലനിൽക്കുന്ന ശക്തമായ സഹോദരി ബന്ധം തുടരുന്നത് സംബന്ധിച്ചും വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. വിവിധ വിഷയങ്ങളിൽ ബഹ്റിന് UAE നൽകുന്ന പിന്തുണ തുല്യത ഇല്ലാത്തതാണെന്നും ഹമ്മദ് രാജാവ് പറഞ്ഞു. മേഖലയിലും അന്താരാഷ്ട്ര തലത്തിലും സമാധാനവും ശാന്തിയും സാധ്യമാക്കുന്നതിന് UAE നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളും ഇടപെടലുകളും പ്രതീക്ഷ ഉണർത്തുന്നതാണെന്നും ഹമ്മദ് രാജാവ് വ്യക്തമാക്കി. കോവിഡ് അപ്ഡേറ്റ്സ് ബ്രോട്ട് ടു യു ബൈ അൽ ഹിലാൽ ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് ബഹ്റൈൻ. ബഹ്റിൻ ഇന്നലെ 28 വിദേശികൾ ഉൾപ്പെടെ 94 പേരിലാണ് പുതുതായി കോവിഡ് രോഗം സ്ഥിരീകരിച്ചത്. നിലവിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന 5 പേർ ഉൾപ്പെടെ 1015 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ഇന്നലെ 70 പേർക്ക് കൂടി രോഗമുക്തി ലഭിച്ചതോടെ ആകെ രോഗമുക്തി നേടിയവരുടെ എണ്ണം 267,096 ആയി. അതേസമയം ഇന്നലെയും കോവിഡ് മരണങ്ങളൊന്നും രേഖപ്പെടുത്തിയില്ല. നിലവിൽ ആകെ കോവിഡ് മരണങ്ങൾ 1384 ആണ്. 15,696 പേരിലായിരുന്നു ഇന്നലെ കോവിഡ് പരിശോധനകൾ നടത്തിയത്. 0.60% ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. 1,11,811 പേരാണ് ഇപ്പോൾ ഒരു ഡോസ് വാക്സിൻ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ 1,59,925 പേർ രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ചവരാണ്. ഇതുവരെയായി 1,62,808 പേർ ബൂസ്റ്റർ ഡോസും സ്വീകരിച്ചിട്ടുണ്ട്. അതേസമയം സ്പുട്നിക് വാക്സിൻ രണ്ടാം ഡോസ് സ്വീകരിക്കുന്നതിനുള്ള ഇടവേള നീട്ടിയതായി ആരോഗ്യമന്ത്രാലയ അധികൃതർ അറിയിച്ചു. വാക്സിൻ്റെ ഉൽപ്പാദനത്തിൻ്റെയും വിതരണത്തിൻ്റെയും സമയക്രമത്തിലുണ്ടായ മാറ്റമാണ് ഇതിൻ്റെ കാരണം. വാക്സിൻ എത്തുന്നതിനനുസരിച്ച് രണ്ടാം ഡോസിനുള്ള തീയതി ബി അവെയർ ആപ്പ് വഴി പുതുക്കി നൽകുമെന്നും ആരോഗ്യമന്ത്രാലയ അധികൃതർ വ്യക്തമാക്കി. ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ. ലുലു മണി, സ്നേഹപൂർവ്വം. ബഹ്റിലെ ഇന്ത്യൻ എംബസിയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിൻ്റെ പുതിയ ഭാരവാഹികളെ ഇന്ത്യൻ സ്ഥാനപതി പീയൂഷ് ശ്രീവാസ്തവ പ്രഖ്യാപിച്ചു. ഡോക്ടർ ബാബു രാമചന്ദ്രൻ ചെയർമാനായും പങ്കജ് നെല്ലൂർ ജനറൽ സെക്രട്ടറിയുമായുള്ള പുതിയ കമ്മിറ്റിയിൽ അഡ്വക്കേറ്റ് VK തോമസ് വൈസ് ചെയർമാൻ, മണി ലക്ഷ്മണമൂർത്തി ട്രഷറർ, നിഷ രംഗരാജൻ, അനീഷ് ശ്രീധരൻ ജോയിൻറ് സെക്രട്ടറിമാർ, രാകേഷ് ശർമ്മ ജോയിൻറ് ട്രഷറർ എന്നിവരെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. നിലവിലെ ചെയർമാൻ അരുൾദാസ് തോമസ്, മുൻ ചെയർമാൻ ഭഗവാൻ അസർപോട്ട എന്നിവർ ഉപദേഷ്ടാക്കളായിരിക്കും. സുരേഷ് ബാബു, മുരളി നോമുല, സുൽഫിക്കർ അലി, പങ്കജ് മാലിക്, ജവാദ് പാഷ, രമൺ പ്രീത് എന്നിവരാണ് മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ. നിലവിലെ ICRF അംഗങ്ങളും പ്രാദേശിക ഫോറം അംഗങ്ങളും സന്നദ്ധ പ്രവർത്തകരും മാറ്റങ്ങളില്ലാതെ പുതിയ കമ്മിറ്റിയിലും തുടരുന്നതായിരിക്കും. ഇന്നു മുതൽ കോവിഡ് വാക്സിൻ സ്വീകരിക്കുകയോ രോഗമുക്തി നേടുകയോ ചെയ്തവർക്ക് ബഹ്റിൻ വിമാനത്താവളത്തിലെ അറൈവൽ ഡിപ്പാർച്ചർ ഹാളുകളുടെ സൗകര്യം ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു. ഇതുപ്രകാരം യാത്രക്കാരെ സ്വീകരിക്കാനും യാത്ര അയക്കാനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെ വരുന്നവർ ബി അവെയർ ആപ്പ് വഴിയോ GCC രാജ്യങ്ങളിൽ നിന്നുള്ള അംഗീകൃത ആപ്പുകൾ വഴിയോ വാക്സിൻ സ്വീകരിച്ചതിൻ്റെയോ രോഗമുക്തിയുടെയോ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. CBSE 10ാം ക്ലാസ് പരീക്ഷയിൽ ഇന്ത്യൻ സ്കൂൾ ബഹ്റിൻ 100% വിജയം കൈവരിച്ചു. പരീക്ഷ എഴുതിയ 815 വിദ്യാർത്ഥികളും ഇവിടെ വിജയിച്ചു. 500-ൽ 494 മാർക്ക് നേടിയ ഗുഗൻ മേട്ടുപാളിയം ശ്രീധർ സ്കൂളിൽ ഒന്നാമതെത്തി. 10ാം ക്ലാസ് പരീക്ഷയിൽ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥി നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണിത്. 493 മാർക്ക് നേടിയ വീണ കിഴക്കേതിൽ രണ്ടാം സ്ഥാനം നേടിയപ്പോൾ 488 മാർക്ക് നേടിയ മാനസ മോഹനും ഹിമ പ്രശോഭും 3ാം സ്ഥാനം പങ്കിട്ടു. 112 വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങളിലും എ ഗ്രേഡ് നേടി. 15% വിദ്യാർത്ഥികൾ 90% കൂടുതൽ മാർക്ക് നേടിയിട്ടുണ്ട്. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ പ്രിൻസസ് നടരാജൻ, സെക്രട്ടറി സജി ആന്റണി, പ്രിൻസിപ്പൽ VR പളനിസ്വാമി, അക്കാദമിക ചുമതലയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മുഹമ്മദ് ഖുർഷിദ് ആലം എന്നിവർ ജേതാക്കളെ അഭിനന്ദിച്ചു. 10ാം ക്ലാസ് പരീക്ഷയിൽ ബഹ്റിലെ ഏഷ്യൻ സ്കൂൾ വിദ്യാർത്ഥികളും മികച്ച വിജയം നേടി. 199 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ എല്ലാവരും ഇവിടെ വിജയിച്ചു. 52 വിദ്യാർത്ഥികൾ 90% മുകളിലും 12 വിദ്യാർത്ഥികൾ 95% മുകളിലും സ്കോർ ചെയ്തു. 98.2% മാർക്ക് നേടിയ കൃതിക കുമാറാണ് സ്കൂൾ ടോപ്പർ. 97.8% മാർക്കോടെ അനിരുദ്ധ്, CB സാജ് ചൗധരി എന്നിവർ 2ാം സ്ഥാനം പങ്കിട്ടപ്പോൾ 97.2% മാർക്ക് നേടിയ അദ്യുത നായർ 3ാം സ്ഥാനം നേടി.
ഇന്ത്യൻ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി KMCC ബഹ്റൈൻ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 6 സൽമാനി ആശുപത്രിയിൽ വെച്ച് രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 12 മണിവരെ നടക്കുന്ന ക്യാമ്പിൽ രജിസ്ട്രേഷൻ നടത്തിയവർക്ക് പങ്കെടുക്കാം. 3376919146 അല്ലെങ്കിൽ 3960341415 എന്നീ നമ്പറുകളിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്താണ് രക്തദാന ക്യാമ്പിൽ പങ്കാളികളാകേണ്ടത്. രക്തദാന ക്യാമ്പിൻ്റെ വിജയത്തിനായി AP ഫൈസൽ ചെയർമാനായും ഫൈസൽ കണ്ടിത്തായ ജനറൽ കൺവീനറുമായുള്ള സ്വാഗത സംഘം കമ്മിറ്റിക്ക് രൂപം നൽകി. സിദ്ദിഖ് അദിലിയ, അഷ്റഫ് മഞ്ചേശ്വരം എന്നിവരാണ് ക്യാമ്പ് ഡയറക്ടർമാർ. രജിസ്ട്രേഷൻ കൺവീനറായി റിയാസ് ഓമനൂറിനെയും OK ഫസലു, അഷ്റഫ് തോടന്നൂർ എന്നിവരെ അംഗങ്ങളായും തിരഞ്ഞെടുത്തു. യോഗത്തിൽ സെക്രട്ടറിമാരായ AP ഫൈസൽ സ്വാഗതവും OK കാസിം നന്ദിയും പറഞ്ഞു. Sirame, wait for you. Send money online and redeem your loyalty points from our partners.